भाई मुझे मालूम नहीं आप വിലക്കയറ്റത്തിനും അഴിമതിക്കുമെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഹർവീന്ദർ സിംഗ് എന്ന സിഖ് യുവാവ് ശരത് പവാറിന്റെ മുഖത്തടിച്ചത്. ദില്ലി NDMC സെന്ററിലെ ചടങ്ങിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടയിലാണ് പവാർ ആക്രമിക്കപ്പെട്ടത്. വിലക്കയറ്റം, ചെറുകിട വിൽപ്പന മേഖലയിലെ വിദേശ നിക്ഷേപം എന്നീ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ. മുഖത്തടിച്ച ശേഷം ചെറിയ കത്തി ഉയർത്തിക്കാട്ടി അഴിമതി കേസുകളിൽപ്പെട്ട രാഷ്ട്രീയക്കാരെ കൊല്ലുമെന്ന് ഹർവീന്ദർ സിംഗ് ഭീഷണി മുഴക്കി. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയെന്നും ലോക്പാലിന് വേണ്ടിയുള്ള അന്നാ ഹസാരെയുടെ ശ്രമങ്ങൾ അവഗണിക്കപ്പെടുന്നുവെന്നും ഹർവീന്ദർ സിംഗ് വിളിച്ചു പറഞ്ഞു. ചെയ്തതിൽ മനസ്താപമില്ല, കൃപാൺ കൈവശമുണ്ടായിരുന്നെങ്കിൽ പവാറിനെ കൊല്ലാൻ മടിക്കില്ലായിരുന്നു. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ കേന്ദ്ര ടെലികോം മന്ത്രി സുഖ്റാമിനെ കഴിഞ്ഞ ദിവസം കോടതി വളപ്പിൽ ആക്രമിച്ചത് താനാണെന്നും ഹർവീന്ദർ പറഞ്ഞു. പവാറും സുരക്ഷാ ഭടന്മാരും തെല്ലുനേരം സ്തബ്ധരായെങ്കിലും ഉടൻ തന്നെ ഇയാളെ കീഴടക്കി പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തനിക്ക് പരിക്കേറ്റിട്ടില്ലെന്ന് പിന്നീട് ശരത് പവാർ പ്രതികരിച്ചു. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും ആക്രമിച്ചത് എന്തിനാണെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പവാറിനെതിരെയുണ്ടായ അക്രമത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും ഉന്നത നേതാക്കളും അപലപിച്ചു. സംഭവം നിർഭാഗ്യകരമാണെന്ന് BJP പറഞ്ഞു. വിവാദത്തിൽപ്പെട്ട മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നേരെ ഉത്തരേന്ത്യയിൽ അക്രമ പരമ്പര തുടരുകയാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചിദംബരത്തിന് നേരെ ജർണയിൽ സിംഗ് എന്ന സിഖ് മാധ്യമപ്രവർത്തകൻ ചെരുപ്പെറിഞ്ഞ് വിവാദമുയർത്തിയിരുന്നു. രുചിക കേസിലെ പ്രതി IG റാത്തോഡ്, ടെലികോം കുംഭകോണത്തിൽ ശിക്ഷിക്കപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി സുഖ്റാം എന്നിവരും ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടു. ശരത് പവാറിന് നേരെയുണ്ടായ ആക്രമണം ഒറ്റപ്പെട്ട സംഭവമല്ല. കേന്ദ്രമന്ത്രിമാർക്ക് നേരെയുണ്ടാകുന്ന കയ്യേറ്റ ശ്രമങ്ങൾ ഇടയ്ക്കിടെ ആവർത്തിക്കപ്പെടുന്നു. സമസ്ത മേഖലയിലും ജനരോഷം ഉയരുന്ന ഈ കാലത്ത് ഇത്തരം പ്രതികരണങ്ങളുടെ രാഷ്ട്രീയം വെളിപ്പെടേണ്ടതുണ്ട്. ദില്ലി NDMC യിൽ നിന്നും ശ്രീരാജ് രാജീവ്, ഇന്ത്യ വിഷൻ.